എല്ലാവർക്കും കലാകുമാർ റെസിപ്പിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയൊക്കെയാണ്. ഇന്നിപ്പോൾ ഏതായാലും എനിക്ക് കുക്കിങ്ങിനൊരു മൂഡില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഒരു അൺബോക്സിങ് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു, ഒരു കുക്ക്വെയറിൻ്റെ. അപ്പോൾ നമുക്കത് കാണാം. കഴിഞ്ഞ മാസം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഒരു സാരി വാങ്ങാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു പ്ലാൻ ചെയ്ത്. പക്ഷെ അത് വേണ്ടാന്ന് വെച്ചു. കാരണം ഇപ്പോൾ അത്യാവശ്യം വേണ്ട ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും പ്രയോജനമുള്ളൊരു കാര്യം വാങ്ങിക്കാം. അപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോയ്ക്കൊക്കെ എനിക്ക് ആവശ്യമാകുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നല്ലൊരു സ്റ്റീലിൻ്റെ ഒരു പാൻ വാങ്ങിക്കാനാണ് പോയത് ഞാൻ, ഫ്രൈങ് പാൻ പോലത്തെ. അപ്പം അത് 2000 എത്രയോ സംതിങ് ആയിരുന്നു അത്. പക്ഷെ അത് അത്ര എനിക്കത് വലിപ്പം കുറവാണ്, വിലയും കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ നിന്നപ്പോഴാണ് അവർ പറഞ്ഞത് 4 പീസുള്ള വിനോദ് കുക്ക്വെയറിൻ്റെ ഒരു കോംബോ ഓഫർ വന്നിട്ടുണ്ട്. 3600 രൂപയാണ്. ഇപ്പം അതിന് ഓഫറിന് വളരെ കുറച്ച് പ്രൈസിൽ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഞാൻ വാങ്ങിച്ചു. അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് 4 പീസിൻ്റെ സെറ്റാണ്. അത് കോംബോ ഓഫറായിട്ട് വന്നതാണ്. നമ്മൾ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല വിലയാകും. ഓരോ സിംഗിൾ പീസിന് 2000 റുപ്പീസ് വരെ ഉണ്ട്. ഞാനത് ഓരോന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് നിങ്ങളെ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാം. ഇത് മാറ്റിയിട്ട് ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ഇത് നല്ലൊരു, നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല കട്ടിയാണ് കേട്ടോ. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും നല്ല വെയിറ്റ് ആണ്. അതുപോലെ തന്നെ നല്ല ബോട്ടം. ഇത് നമുക്ക് ഇൻഡക്ഷൻ സ്റ്റൗവിലും വെക്കാം. നല്ല ബോട്ടമാണ്, നല്ല ഫ്ലാറ്റായിട്ടുള്ള ഇതാണ്. കണ്ടോ, നല്ല സൂപ്പർ സാധനമാണ്. പിടിയൊക്കെ ഉണ്ട്. അതിൻ്റെ ലിഡ് അടപ്പുമുണ്ട്. ഇത് നമുക്ക് ബിരിയാണി അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ഇതിലുണ്ടാക്കാം. നല്ല കട്ടിയുള്ളത് വേണമെങ്കിൽ പായസം ഉണ്ടാക്കാം, എല്ലാം ചെയ്യാം. നല്ല കട്ടിയുണ്ട്. ഇതൊരെണ്ണം. ഇത് ഒരു കൊച്ച് നമ്മുടെ ചീനച്ചട്ടിയുടെ പോലത്തെ യൂസുള്ള ഒരെണ്ണം. എല്ലാത്തിനും അതിന് ലിഡുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ കാര്യം. മറ്റേ നമ്മൾ ഒരെണ്ണത്തിൻ്റെ ലിഡ് എടുത്ത് ഒരെണ്ണത്തിന് അടയ്ക്കണം, അങ്ങനെയുള്ള പ്രശ്നമൊക്കെ വരും. എല്ലാത്തിനും ലിഡുണ്ട്. ഇതൊന്ന്. ഇത് നല്ലൊരു ഫ്രൈങ് പാൻ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഒരു വലുത് വാങ്ങാനാണ് ഞാൻ പോയത്. പതുക്കെ കുറേശ്ശെ നോൺ സ്റ്റിക്ക് പാൻ എങ്ങനെ ഒഴിവാക്കാമെന്ന് വിചാരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് ഉടനെ എല്ലാം കൂടെ നടക്കത്തില്ല, നമ്മുടെ ബഡ്ജറ്റ് നോക്കണമല്ലോ. അപ്പോൾ ഇതുപോലുള്ള അവസരങ്ങൾ ഞാൻ വിചാരിച്ചു ഡ്രസ്സിനൊക്കെ പകരം എനിക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ ഞാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ബഡ്ജറ്റും നമ്മുടെ മാറത്തില്ല, നമ്മുടെ ആവശ്യങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പം ഇത് നന്നായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വലുതാണ് ഞാൻ ശരിക്കും നോക്കിപ്പോയത്. പക്ഷേ ഈ ഓഫറിൽ എനിക്ക് 4 എണ്ണം കിട്ടി. പിന്നെ ഇത് നമുക്ക് പാലൊക്കെ കാച്ചാം. ഒരു 2 ലിറ്റർ പാലൊക്കെ നമുക്കിപ്പോൾ ഒരു കാച്ചാനുള്ള സോസ് പാൻ. ഇത് ഈ ഹാൻഡിൽ ചൂടാകത്തില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് ചൂട് പിടിക്കത്തില്ല. അപ്പോൾ നല്ലൊരു ഓഫറാണ്. ഇത് 3800 സംതിങ് വിലയുള്ള സാധനം എനിക്ക് 2400 രൂപ, അതായത് 2399 രൂപയ്ക്ക് ഇത് കിട്ടി. ഈ ഓഫർ കിട്ടിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും, പ്രത്യേകിച്ചും പെണ്ണുങ്ങൾക്ക് പാത്രങ്ങളൊക്കെ കാണാനും തുണി കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നമസ്കാരം. താങ്ക് യു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.